ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടാക്കിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഏകദേശം മോർണിംഗിലാട്ടോ, സമയം 6:45 നമ്മുടെ പൂരപ്പുഴയിൽ തന്നെയാണ് മീൻ പിടിക്കാൻ വന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ തൽക്കാലം ട്രോളിങ്ങിൽ ഇട്ടിട്ടുണ്ട്. ഒരു മാജിക് മീനോ അതുപോലെ തന്നെ നമ്മുടെ സ്ട്രൈക്കർ 120 2 ലൂർ നമ്മൾ ട്രോളിങ്ങിൽ ഇട്ടിട്ട് പോവുകയാണ്. നമുക്ക് കുറച്ച് അവിടെ എത്തിയിട്ട് നമുക്ക് ഇതിന് സെൻറ്ററിൽ എത്തിയിട്ട് നമുക്ക് ഒന്ന് കാസ്റ്റിംഗ് ചെയ്ത് നോക്കാം. ചെറിയ മീനിൻ്റെ ആക്ടിവിറ്റിയൊക്കെ കാണുന്നുണ്ട്, എന്താ അറിയില്ല, എന്തായാലും നോക്കാം. സോ എല്ലാവർക്കും ടാക്കിൾ ടിപ്സിൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ താന്നൂരിലെ ബോട്ട് അപകടത്തിൽപ്പെട്ട ബോട്ടാണ് നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. പക്ഷേ നമ്മുടെ വീഡിയോസിലെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫിഷിംഗ് ചെയ്യുന്ന സ്ഥലത്താണ് അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ, നമ്മുടെ അപകടം നടക്കുന്നതിന് മുന്നേ ചെയ്ത വീഡിയോസാണ്. അപ്പോൾ ഈ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ആ ബോട്ട് നമ്മൾ ഫിഷിംഗ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. സീമേൻ്റെ ഹെർക്കുലീസ് ട്രൈ ചെയ്യാൻ പോട്ടോ. ഹെർക്കുലീസിലൊക്കെ ഇതൊക്കെ ഓൾറെഡി കെട്ടി വെച്ചിരിക്കണം, ഒന്നും എടുത്തിട്ടില്ല, അത്രയും മടിയാണ്. സ്നാപ്പൊന്നും സോ ഹെർക്കുലീസിൻ്റെ 5 ഇഞ്ച് പേൾ കളറ് നോക്കിക്കോളും. അടിപൊളി വെള്ളം, ഇത് ഓവർ ഭയങ്കര തെളിയുമില്ല. അടിച്ചടിച്ച് മീൻ അടിച്ച് അറിയില്ല, കളാഞ്ചി ചെമ്പല്ലിയാണെന്ന് അറിയില്ല. നമ്മുടെ സീമാൻ്റെ ഹെർക്കുലീസ് 5 ഇഞ്ചിൽ മീൻ അടിച്ചിട്ടുണ്ട്. കുറച്ചൊരു സൈസ് ഉണ്ട്. ചെമ്പല്ലി അങ്ങനെ എടുത്താൽ മതി. യെസ്, ഇത് കണ്ടില്ലേ, നമ്മുടെ സീമാൻ്റെ ഹെർക്കുലീസ് പേളിൽ കേട്ടോ, അത്യാവശ്യം വലുപ്പമുള്ള സൈസുള്ള ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. ഇടയിൽ നല്ല സൈസ് ഉണ്ട് അല്ലേ, നല്ല സൈസുള്ള ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. സോ ഷോ യു യാർ. ഓഫാക്കിയിട്ട് മറ്റേക്ക് പിടിച്ചോളൂ, മറ്റേക്ക് ഇതൂടെ പോവും. ഇതാണ് ഹെർക്കുലീസ് 5 ഇഞ്ചിൽ ഗുഡ് സൈസ് ചെമ്പല്ലി. താങ്ക് യു. ഗുഡ്. ലെപ്പറൊക്കെ ഉണ്ട്, റിസ്ക് എടുത്തിട്ടല്ലേ. നിങ്ങൾക്ക് പണിയാക്കണ്ട അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു നിങ്ങൾക്ക് നല്ല പണിയായില്ലേ. നോക്കെ എല്ലാം കിട്ടിയത് യെസ്, കിട്ടി കണ്ടില്ലേ, സൂപ്പർ. താങ്ക് യു. മീനടിക്കാം. ഗുഡ്. വലിക്ക്.
പോയാ അതാ പടച്ചിരുന്നേ. നമ്മുടെ ചാനൽ ടാക്കിൾ ടിപ്സ്. ആ പോയാ ചെമ്പല്ലി. മാജിക് മിനോല് മീൻ അടിച്ചിട്ടുണ്ട്. മാജിക് മിനോല് മീൻ അടിച്ചിട്ടുണ്ട്. എന്താല്ലേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ മീൻ അടിക്കുമ്പോൾ ഹോൾ വരും. അയ്യോ അത് ചെറുതെന്താ പൊളിക്കുമോ? ഇപ്പോഴത്തെ അവസ്ഥയിലൊക്കെ വലിയ മീനാണ് കേട്ടോ. നിങ്ങൾ കളിക്കല്ലേ? നിങ്ങൾ എന്താ കളിക്കുന്നേ? ചുമ്മാ കേട്ടിടണം സാർ. എന്താ സംഭവം? ഇതിൻ്റെ ഇതായിട്ടാണ് ഒന്നിങ്ങോട്ട് കാണിച്ചേ. നമ്മളെ ലൈൻ ഏതാ? നമ്മളെ കരിക്കല്ലായിരുന്നാ? അങ്ങനെ കാണിച്ചോളൂ. അയ്യോ ഇതാണ്ടില്ലേ സൂപ്പർ. എന്താ ഇതിൻ്റെ അറ്റത്ത് കുടുങ്ങിയിട്ട് സംഭവം ടച്ച് വിട്ടിക്കണ നിങ്ങൾക്ക്. സംഭവം നിങ്ങൾക്ക് ഇതിൻ്റെ ടച്ചൊക്കെ വിട്ടിക്കണേ. ചെമ്പല്ലി അതെ ചെമ്പല്ലി ഉണ്ടേ. ചെമ്പല്ലി അല്ലേ? വാറക്കൂട നിങ്ങൾ എടുത്തില്ല എപ്പോഴും? നിങ്ങൾ എടുക്കാൻ ആ മീൻ പോയി. വാറക്കൂട ഇതെന്തോ ചെറിയ വാറക്കൂട. ഓ അതെ വാറക്കൂട, ചെറിയ വാറക്കൂട. ഇടിയല്ല ഇടിയല്ലേ? ഇതല്ല നമുക്ക് ചെറിയ ബാറക്കൂട സ്ട്രൈക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇതേണ്ട സ്ട്രൈക്കർ 120 കയറിയുള്ള ഒരു കുഞ്ഞു ബാറക്കൂട. കുഞ്ഞൊന്നല്ല, 1/2 കിലോത്തിന് മേലെ ഉണ്ടല്ലേ. ഇറ്റ്സ് എ ഗുഡ് സൈസ് ഉണ്ടല്ലേ. ഇതേണ്ട സ്ട്രൈക്കർ. ഇതേണ്ടതല്ലേ. താങ്ക് യു. ഇല്ലല്ല പോയി ചെറിയ ചെമ്പല്ലി അല്ലേ? മീനില്ല, ചെറിയൊരു കുഞ്ഞു ചെമ്പല്ലി പിടിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ചെറുത് നോക്കി പിടിക്കുന്നത്? നമ്മുടെ മാജിക് മിനോയിലൊരു കുഞ്ഞു ചെമ്പല്ലി കണ്ടില്ലെങ്കിൽ ഇത് റിലീസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് റിലീസായി പോയിക്കോളും. കണ്ടില്ലേ? അയ്യോ ഇതാ പിടിച്ച മഹാനി ഇവിടെ അല്ലേ? ഇതല്ലേ നിങ്ങളായിട്ട് റിലീസായി ആ കൂലിങ്ങൊക്കെ ഇട്ടിട്ടെ ജസ്റ്റ് ഒന്ന് ബെയിൽ ക്ലോസ് ബെയിൽ ഓപ്പൺ ആക്കി. ആ പോയി. നമ്മുടെ ടൈം കളയാൻ പാടില്ല. എങ്ങനെ പിടിക്കും നിങ്ങളെ ചെറിയ ചെമ്പല്ലികളെ?
ചെറിയ ചെറിയ ചെമ്പല്ലടിക്കുന്നതിലല്ലേ എന്തത് കിട്ടിയിട്ടില്ലേ ബമ്പറിൽ കരിമീന്. ഇത് കണ്ടോ നിങ്ങൾ? കരിമീന് വലുതാണിത്. ഇതിലും വിളിക്കട്ടെ. ഇതൊക്കെ മാജിക് മീൻ പോലെ കരിമീൻ അടിച്ചില്ല. നല്ല വലുപ്പമുണ്ടല്ലേ. എന്താണ്ട് ഈ വലുപ്പമുണ്ട് കരിമീൻ കേട്ടോ. നല്ല കരിമീൻ മാജിക് മീൻ പോലെ പാവാണ്. ഇങ്ങോട്ടുള്ളൂ നമ്മടുത്തുണ്ടായിരുന്നു തോന്നുന്നത്. നമ്മടുത്തുണ്ട്. പിന്നെ ആരുടെന്നാണ്? നമ്മളെ ലിപ്പറൊക്കെ ഇങ്ങോട്ട് തന്നെ. പ്ലയറൊന്നും വേണ്ട. പ്ലയർ 4000 റുപ്യേൻ്റെ പ്ലയറുണ്ട്. ഷിമാനോൻ്റെ 2 കൊടുത്താണ് അവർ. മനുഷ്യനും മേടിച്ചില്ല. അവസാനം ഞാൻ തന്നെ എടുത്തു വന്നു. നമ്മടുത്ത് കളിക്കുന്നത് 4000. ഷിമാനോയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലെയർ ഉണ്ട് അല്ലേ. വെയിറ്റ് ഇല്ല. സൂപ്പർ സംഭവം. പക്ഷെ എന്താ ചെയ്യും. യെസ്.